എന്റെ പേര് ഹിദാഷൻ പി. ഞാൻ 8th കെയിൽ പഠിക്കുന്നു. നമുക്ക് നേരെ എക്സ്പെരിമെന്റിലേക്ക് കടക്കാം. സർഫസ് ടെൻഷൻ എന്ന പ്രതിഭാസം മനസ്സിലാക്കുവാനുള്ള പരീക്ഷണമാണിത്. ഒരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പേപ്പർ ക്ലിപ്പ് ഇട്ട് നോക്കാം. ഇത് മുങ്ങിപ്പോകും, കണ്ടില്ലേ? ഇനി ഇത് ഇങ്ങനെ ഇടുന്നതിന് പകരം മെല്ലെ സൂക്ഷിച്ചു വെച്ച് നോക്കാം. അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് സാധ്യമായത്? മുങ്ങിപ്പോകുന്ന സാധനം എങ്ങനെ പൊന്തിച്ചു നിർത്താൻ സാധിച്ചു? വെള്ളത്തിന്റെ പ്രതലബലം ഇല്ലെങ്കിൽ സർഫസ് ടെൻഷൻ ആണ് ഇത് സാധ്യമാക്കുന്നത്. വെള്ളത്തിന്റെ പ്രതലത്തിൽ ഒരു ലെയർ ഉള്ളതുപോലെ തോന്നും. ഇതിന്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? ജലകണങ്ങൾ തമ്മിൽ ആകർഷണ ശക്തിയുണ്ട്. ജലത്തിന്റെ ഉള്ളിലുള്ള ജലകണങ്ങൾ ചുറ്റുമുള്ള എല്ലാ ദിശയിൽ നിന്നും ആകർഷിക്കപ്പെടുന്നു. എന്നാൽ ഏറ്റവും മുകളിൽ പ്രതലത്തിലുള്ള ജലകണങ്ങൾ താഴേക്ക് മാത്രമേ ആകർഷിക്കപ്പെടുന്നുള്ളൂ. കാരണം മുകളിൽ വേറെ ജലകണങ്ങൾ ഇല്ലല്ലോ. ഇത് കാരണം പ്രതലത്തിൽ ഒരു പ്രത്യേക ബലം ഉണ്ടാകുന്നു. ഈ സർഫസ് ടെൻഷൻ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണം? ഇപ്പോൾ നമുക്ക് സോപ്പ് ഉപയോഗിക്കാം. സോപ്പ് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാലുടൻ പേപ്പർ ക്ലിപ്പ് താഴേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം ജലകണങ്ങളുടെ ഇടയിൽ സോപ്പ് കയറുമ്പോൾ അവ തമ്മിലുള്ള ആകർഷണ ബലം കുറയുന്നു. അങ്ങനെ ആ പാടം മുറിയുന്നു. അടുത്ത പരീക്ഷണം നോക്കാം. നിങ്ങൾ സ്വന്തം DNA കണ്ടിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമുക്ക് ഇന്ന് സ്വന്തം DNA കാണാം. അത് എങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. ഇനി ഇത് നല്ലപോലെ സ്റ്റിർ ചെയ്യുക. ഇനി ഈ ഉപ്പുവെള്ളം വായിൽ ഒഴിച്ചിട്ട് 2 മിനിറ്റ് ഗാർഗിൾ ചെയ്യാം. ഗാർഗിൾ ചെയ്ത് ഗ്ലാസ്സിലേക്ക് തന്നെ തുപ്പുക. ഈ വെള്ളം ഇങ്ങനെ ഗാർഗിൾ ചെയ്ത് തുപ്പിയപ്പോൾ അതിൽ നമ്മുടെ കുറച്ച് കോശങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് സോപ്പ് ഒഴിക്കുക. ഇനി ഇത് നന്നായി സ്റ്റിർ ചെയ്യുക. കോശങ്ങളുടെ പുറത്തെ കവചം ഉണ്ടാക്കിയിരിക്കുന്നത് കൊഴുപ്പ് കൊണ്ടാണ്. ഈ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ സോപ്പിന് സാധിക്കും. ഇതിൽ നിന്ന് DNA വേർതിരിക്കാൻ നമുക്ക് കുറച്ച് ആൽക്കഹോൾ ഒഴിക്കാം. നമ്മുടെ കയ്യിൽ ആൽക്കഹോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ ഹാൻഡ് സാനിറ്റൈസർ ആണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് നല്ലവണ്ണം സ്റ്റിർ ചെയ്യുക. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂൽ പോലെ ഒരു വെള്ള സാധനം ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അത് എൻ്റെ DNA ആണ്. ഇനി നമുക്ക് അടുത്ത പരീക്ഷണം നോക്കാം. ഡെൻസിറ്റി എന്ന പ്രോപ്പർട്ടി ഉപയോഗിച്ച് ഒരു രസകരമായ സാധനം ഉണ്ടാക്കാം. പല ലിക്വിഡ്സിനും ഡെൻസിറ്റി വ്യത്യസ്തമാണ്. 2 ലിക്വിഡ്സ് ഒരുമിച്ച് ഒഴിച്ചാൽ ഡെൻസിറ്റി കൂടിയ ലിക്വിഡ് താഴേക്കും കുറഞ്ഞത് മുകളിലും കിടക്കും. ഉദാഹരണത്തിന് എണ്ണ വെള്ളത്തിൽ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ. ഇത് ഉപയോഗിച്ച് നമുക്കൊരു ഡെൻസിറ്റി കോളം ഉണ്ടാക്കാം. ആദ്യം ഒരു വലിയ ഗ്ലാസ് എടുക്കുക. അതിലേക്ക് കുറച്ച് തേൻ ഒഴിക്കുക. ഇനി ഇതിനു മുകളിൽ പാൽ ഒഴിക്കാം. ഇത് മിക്സ് ആവാതെ നോക്കണം. ഇനി ഇതിനു മുകളിൽ ഡിഷ് സോപ്പ് ഒഴിക്കാം. ഇനി അടുത്തത് വെള്ളം ഒഴിക്കാം. ഞാൻ ഇതിനകത്ത് കുറച്ച് ബ്ലൂ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഓയിൽ ഒഴിക്കാം.
അടുത്തത് ഇതിലേക്ക് സാനിറ്റൈസർ ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മെഴുകുതിരി കഷ്ണം ഇട്ടുകൊടുക്കുക. അതിന്റെ ഡെൻസിറ്റി അനുസരിച്ച് പോയി സെറ്റിലാകുന്നു. ഇത് ഇങ്ങനെ മുകളിലും താഴെയും അല്ലാതെ ഇടയ്ക്ക് നിൽക്കുന്നത് മാജിക് ആണെന്ന് തോന്നാം, പക്ഷേ ഇത് ഫിസിക്സ് ആണ്. ഇനി നമുക്ക് വ്യത്യസ്ത വെയിറ്റുള്ള സാധനങ്ങൾ ഇട്ട് നോക്കാം. ആദ്യമായി ഞാനൊരു ടൂത്ത് പിക്ക് ഇടുന്നു. അത് വെള്ളത്തിന്റെ ഏറ്റവും മുകളിലാണ് വന്ന് നിൽക്കുന്നത്. ഇനി ഞാനൊരു പേപ്പർ ക്ലിപ്പാണ് ഇടുന്നത്. അത് നേരെ പോയി തേനിലേക്കാണ് നിൽക്കുന്നത്. ഇനി ഞാനൊരു പെന്നിന്റെ മൂടിയാണ് ഇടുന്നത്. അത് വെള്ളത്തിന്റെ ഏറ്റവും മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. താങ്ക് യു.